ഫ്രണ്ട്സ്, എല്ലാവർക്കും റോസ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് വരുന്ന പനി, മെയിനായിട്ട് പനി, ജലദോഷം, ചുമ അങ്ങനെയുള്ളതൊക്കെ എങ്ങനെ വീട്ടിലുള്ള നാട്ടുമരുന്ന് വെച്ചിട്ട് മാറ്റിയെടുക്കാം എന്നുള്ളതാണ്. ചെറിയ കുട്ടികൾക്കുള്ളതാണ് പറയുന്നത്, വലിയവർക്കും ഉപയോഗിക്കാം. പക്ഷേ ചെറിയ കുട്ടികൾക്ക് എങ്ങനെ ചെയ്യുന്നതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് എത്ര ചെറിയ കുട്ടികൾക്ക് വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലേക്ക് സർവ്വസാധാരണമായിട്ട് കാണുന്നൊരു ചെടിയാണ്. നമ്മൾ കുഞ്ഞുങ്ങളുടെ മിക്ക വീട്ടിലും ഉണ്ടാവും ഇത്. പിന്നെ പനിക്കൂർക്ക അല്ലെങ്കിൽ കഞ്ഞിക്കൂർക്ക എന്നൊക്കെയാണ് വിളിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ പനിക്കൂർക്ക എന്നാണ് വിളിക്കുന്നത്. പനിക്കുള്ള ഔഷധമായതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ പേര് പനിക്കൂർക്ക എന്ന് വന്നിരിക്കുന്നത്. ഓക്കെ, ഈ ചെടിയാണ് നമുക്ക് വേണ്ടത്. ഇതെങ്ങനെ വളർത്താമെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. അറിയാത്തവർക്ക് വേണ്ടി ഞാനൊന്ന് പറയാം. ജസ്റ്റ് നമ്മൾ ചെറിയൊരു തണ്ട് ഒടിച്ചെടുക്കാം. എന്നിട്ട് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുണ്ടാവും. തണ്ടാണ് ഇതിൻ്റെ നടുന്നത്. നമ്മൾ ചെറിയ തണ്ടാണ് നടുന്നത്. ഇലയോട് കൂടിയുള്ള തണ്ട് കേട്ടോ. അത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാവുന്നതാണത്. നമ്മൾ ഒരുപാട് കെയറൊന്നും കൊടുക്കണ്ട, പെട്ടെന്ന് വലുതാവുന്നൊരു ചെടിയാണ്. അപ്പോൾ കുട്ടികളുടെ വീട്ടിൽ ഇതൊന്ന് വെച്ച് പിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കൂ കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കാമെന്ന് നോക്കാം. നമ്മളൊരു ചെറിയൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെക്കുക, അല്ലെങ്കിൽ ചൂടായിട്ടുള്ള ഏതെങ്കിലും നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. ഇതിലിട്ടിട്ട് നമ്മൾ ഇത് പനിക്കൂർക്കയുടെ ഇല ഒന്ന് ജസ്റ്റ് വാട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. കുട്ടികൾക്കൊരു 2 എണ്ണമൊക്കെ മതിയാവും. ചെറിയ കുട്ടികൾക്ക് ഒരു 2 എണ്ണമൊക്കെ ധാരാളമാണ്. നമ്മൾ ഇതിൻ്റെ ഒരു സൈഡ് നമ്മൾ അത് വാട്ടിയെടുക്കുകയാണ്. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും ചൂടുള്ള പാത്രം ഉണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിൽ ജസ്റ്റ് വെച്ച് കൊടുത്താലും മതി കേട്ടോ. അത് വാടി കിട്ടും. ഒരു ചെറിയ ഇലയല്ലേ, വാടാനായിട്ട് ഇത്ര ബുദ്ധിമുട്ടേ ഉള്ളൂ. കണ്ടോ, 2 ഇല നമ്മൾ നല്ലപോലെ വാട്ടിയെടുക്കാം. ഇത് കളർ ഷെയ്ഡൊക്കെ കണ്ടോ, കളറൊക്കെ മാറി വന്നിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഒന്നും കൂടെ വേറെ 2 എണ്ണം കൂടെ വാട്ടുന്നത് കാണിക്കുന്നതാണ്. മാറ്റിയിട്ട് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് എത്ര ഇലയാണോ ആവശ്യം, എത്ര കുട്ടികൾക്ക് കൊടുക്കാനുണ്ട്, ഒരു കുട്ടിക്ക് ഒരു നേരത്തേക്ക് 2 ഇല ധാരാളമാണ്. അപ്പോൾ അതങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലപോലെ വാട്ടിയെടുക്കാം. ഓക്കെ, ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ചെറിയ ചൂടുണ്ടാവും കേട്ടോ. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂട് വിടും, അല്ലെങ്കിൽ നമ്മുടെ കൈയൊക്കെ പൊള്ളാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുക്കാം. വാട്ടിയ 2 ഇല, അത്ര ഒരുപാട് നീരൊന്നും കിട്ടില്ല. ഒരു സ്പൂണിക്ക് ഉള്ള നീര് തന്നെ നമുക്ക് കിട്ടുള്ളൂ. അതിനും കൂടുതലൊന്നും കിട്ടില്ല. അതിൽ സ്പൂൺ തന്നെ തികച്ചുണ്ടാവില്ല. ഇല എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം നമ്മൾ ഞരടിയിട്ട് അത് വാട്ടിക്കഴിഞ്ഞാൽ തന്നെ നല്ലോണം നമുക്ക് നീര് കിട്ടും. ഒരുപാട് പണിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഞെക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നീര് കിട്ടും. സോ നമുക്ക് കിട്ടിയിരിക്കുന്ന നീരാണിത്. ഇത് ജസ്റ്റ് കുട്ടികൾക്ക് കൊടുക്കുക. പനി ഒക്കെ സ്റ്റാർട്ടിങ് തന്നെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. വെച്ചിരുന്ന് കൂട്ടിയിട്ട് കൊടുക്കാറുണ്ട്. ഇത് സ്റ്റാർട്ടിങ് തന്നെ കൊടുക്കുക. 2 പനിക്കൂർക്കയുടെ ഇല എടുക്കുക, ജസ്റ്റ് നീരെടുക്കുക, വാട്ടിയിട്ട് നീരെടുക്കുക, അത് കൊടുക്കുക. എൻ്റെ മോനൊക്കെ 1 വയസ്സേ ഉള്ളൂ കേട്ടോ. മോനെ, ചെറിയ മോനെ, അവനൊക്കെ അത് ഡയറക്റ്റ് കുടിക്കുക. ഇനി കുടിക്കാൻ വിഷമമുള്ള കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് തേൻ ഒഴിച്ച് കൊടുക്കാം. പഞ്ചസാരയായിട്ട് നല്ലത് എപ്പോഴും തേനാണ്. കുറച്ച് തേൻ ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ മധുരത്തിന് എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കുക. പഞ്ചസാര ആയാലും കുഴപ്പമൊന്നുമില്ല, അതിലിട്ട് കൊടുക്കുക. എന്നിട്ട് സാധാരണ നമ്മൾ മരുന്ന് കൊടുക്കില്ലേ, അതുപോലെ കൊടുത്താൽ മതി. നമ്മൾ 3 നേരം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല മാറ്റം ഉണ്ടാവും. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സ്റ്റാർട്ടിങ് തന്നെ ഇത് കൊടുക്കണം. എന്നാലാണ് മാറ്റം നല്ലപോലെ ഉണ്ടാവുന്നത്. സ്റ്റാർട്ടിങ് തന്നെ കൊടുക്കുക. പിന്നെ പനിക്കൂർക്കയുടെ ഇല എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലപോലെ കഴുകിയിട്ട് എടുക്കുക കേട്ടോ. ജസ്റ്റ് കഴുകിയിട്ട് എടുക്കുക, എന്നിട്ട് വാട്ടിയെടുക്കാം. ഇത്രയേ നമുക്ക് നോക്കാനുള്ളൂ. അപ്പോൾ പനിയൊക്കെ വരുമ്പോൾ കുട്ടികൾക്ക് എപ്പോഴും ഡോക്ടറെ അടുത്ത് ഓടാൻ നിൽക്കാതെ ഇത് ചെറിയ ചെറിയ ടിപ്സൊക്കെ അറിയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. കുഞ്ഞു കുട്ടികളുടെ കാര്യം അറിയാമല്ലോ, മറ്റേ ബാലാരിഷ്ടതകൾ എന്ന് തന്നെയാണ് അവർ പറയുക എപ്പോഴും. ഒന്നല്ലെങ്കിൽ ഒന്ന് മാറി വന്നുകൊണ്ടിരിക്കും. ആ സമയത്ത് എപ്പോഴും ഡോക്ടറെ കാണിക്കുക എന്നുള്ളത് നല്ലതല്ലല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ അറിയുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് യൂസ് ചെയ്യാം. പിന്നെ വലിയവർക്കാണെങ്കിൽ നമുക്ക് ചെയ്യാം. ഇത് പനിക്കൂർക്ക തന്നെ യൂസ് ചെയ്യാം. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം, ഒരു 1/2 ഗ്ലാസ്സോ അല്ലെങ്കിൽ 1 ഗ്ലാസ് എടുത്തോ. 1 ഗ്ലാസ് വെള്ളം എടുക്കുക. അതിൽ നമ്മൾ എത്ര ഇലയാണ്, ഒരു തരിപ്പുണ്ട് കേട്ടോ അതിന്. നമ്മൾ ഇലയ്ക്കൊരു ചെറിയ തരിപ്പുണ്ട് കുടിക്കുമ്പോൾ. അപ്പോൾ നമ്മൾ വലിയവർക്കാണെങ്കിൽ 1 ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് നല്ലോണം തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് അതിൽ 2-3 ഇല ഇട്ട് കൊടുക്കുക. ജസ്റ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ആ വെള്ളം നമുക്ക് കുടിക്കാം. നിങ്ങൾക്ക് കുടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ അതിൽ പഞ്ചസാരയോ ചായപ്പൊടിയോ എന്തെങ്കിലും ഇട്ട് ചായ പോലെയാക്കിയിട്ട് നമുക്ക് കുടിക്കാം. ഒരു ചെറിയ തരിപ്പുണ്ടെന്ന് വെച്ചാൽ വേറെ പ്രശ്നമൊന്നുമില്ല, നമുക്ക് കുടിക്കാൻ പറ്റും. വെറുതെ വെള്ളത്തിൽ കുടിക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ മുതിർന്നവർക്ക് നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഔഷധമാണ്. അപ്പോൾ പനി വരുമ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, കുട്ടികൾക്ക് പ്രത്യേകിച്ച്. അതുപോലെ തന്നെ എന്ത് അസുഖം, പനി, ചുമ, ജലദോഷം, എന്തിനും എന്താ നല്ലൊരു ഒറ്റമൂലി എന്ന് പറയുന്നതാണ് നമ്മുടെ തുളസി. തുളസി വെറുതെ 1-2 ഇലയും പൊട്ടിച്ച് തിന്നിട്ട് എൻ്റെ അസുഖം മാറില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നിങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന രീതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാൻ പറ്റുന്നവരൊന്ന് കാണൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് പറഞ്ഞുതരാം. നമ്മൾ നല്ലോണം എടുക്കണം കേട്ടോ തുളസി. അത്യാവശ്യം എന്താ കണ്ടോ, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇത് തുളസി എടുക്കുക, എന്നിട്ട് നല്ലോണം കഴുകുക, കതിരൊക്കെ മാറ്റുക. അതിലത്തെ തുളസിയുടെ കതിരൊക്കെ നുള്ളിക്കളയുക, കതിര് നമുക്ക് ആവശ്യമില്ല. പിന്നെ എടുക്കുമ്പോൾ കൃഷ്ണ തുളസി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. കൃഷ്ണ തുളസി നമുക്ക് എങ്ങനെ തിരിച്ചറിയാം വെച്ചാൽ അതിൻ്റെ തണ്ട് നോക്കിയാൽ മതി. തണ്ട് കണ്ടോ, ഒരു പർപ്പിൾ കളറല്ല, ഒരു ചെറിയൊരു വയലറ്റ് ഷെയ്ഡല്ലേ ഉള്ളത്, അതാണ് നമ്മുടെ കൃഷ്ണ തുളസി. അതുപോലെ ഇലകൾക്കും ആ ഷെയ്ഡ് ഉണ്ടാവും. വെള്ള തുളസി ചെയ്തിട്ട് വലിയ ഉപയോഗമൊന്നുമില്ല. വെള്ള കളറിലിരിക്കുന്ന തുളസി വലിയ കാര്യമൊന്നുമില്ല. നമ്മളെപ്പോഴും കൃഷ്ണ തുളസിയാണ് എടുക്കുന്നത് മരുന്നിന്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പിടി തുളസി എടുക്കുക, എന്നിട്ട് കതിരൊക്കെ കളയുക. പിന്നെ വീട്ടിൽ അസുഖം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജലദോഷമൊക്കെ ആണെങ്കിൽ അറിയാമല്ലോ, എല്ലാവർക്കും ഒരുമിച്ചാണ് വരാം. അപ്പോൾ കുടിക്കുമ്പോൾ നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് കുടിക്കുകയാണെങ്കിൽ അത് വളരെ നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ തുളസി നല്ലപോലെ എടുത്തിട്ട് ഒരു അത്യാവശ്യം ഒരു കടയൊക്കെ എടുക്കാറുണ്ട് വീട്ടിലെടുക്കുമ്പോൾ. എന്നിട്ട് വലിയതല്ലാട്ട് പറയുന്നത്, ഒരു അത്യാവശ്യം ഒരു സാധാരണ ഒരു ചെറിയ കടയാണ് ഉദ്ദേശിക്കുന്നത്. സോ ഇത് തുളസി എടുത്ത് നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് വെള്ളം ചേർത്തിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം. കുറച്ച് അത്യാവശ്യം ക്വാണ്ടിറ്റി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മിക്സിയിൽ വെള്ളം ചേർത്ത് നമ്മളൊരു 3/4 ഗ്ലാസ്സോ അത്രയൊക്കെയാണെന്ന് വെച്ചാൽ 3/4 ഗ്ലാസ്സോ 1 ഗ്ലാസ്സൊക്കെ കുടിക്കാം നമുക്ക്. അത് കുടിക്കുക. അതങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിക്കാൻ 3 നേരമൊക്കെ കുടിച്ചാലും മതി. ഇടയ്ക്കിടയ്ക്ക് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറ്റമുണ്ടാകും. നമ്മുടെ ചുക്ക് കാപ്പിയോ അല്ലെങ്കിൽ വേറെ മെത്തേഡ്സൊക്കെ ട്രൈ ചെയ്യാനായിട്ടും നല്ല മാറ്റമുള്ള മെത്തേഡാണ്. ഞങ്ങൾ വീട്ടിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതാണ്. നമുക്ക് കുടിക്കാനൊരു ചെറിയ മടിയൊക്കെ ഉണ്ടാവും, എന്നാലും തുളസി അല്ല വലിയ കുഴപ്പമൊന്നുമില്ല കുടിക്കാനായിട്ട്. അപ്പോൾ 1 ഗ്ലാസ് കുടിക്കുക. ഒരുപാട് വെള്ളം ചേർത്തിട്ടില്ല, സാധാരണ കുറച്ച് വെള്ളം ചേർത്തിട്ട് അടിക്കുക. കുടിക്കുമ്പോൾ എല്ലാവരും കൂടെ കുടിക്കുകയാണെങ്കിൽ, വീട്ടിലെല്ലാവരും വരാനൊരു ചാൻസ് ഉണ്ടെന്നൊക്കെ തോന്നുന്ന എല്ലാവരും കൂടെ കുടിക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഇതിവിടെ വീട്ടിലെ കുഞ്ഞു കുട്ടികൾക്കടക്കം കൊടുക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ഇത്ര എമൗണ്ട് ഒന്നും കൊടുക്കരുത്. ജസ്റ്റ് കുറച്ചൊരു കൊടുത്താൽ മതി. ഒരു 2-3 സ്പൂണൊക്കെ കൊടുത്താൽ മതി അവർക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് പനിക്കൂർക്ക വെച്ചിട്ട് കുട്ടികളുടെ പനി അതൊക്കെ നന്നായിട്ട് മാറും. പനി, ചുമ, ജലദോഷമൊക്കെ. അതിനേക്കാളും കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് തുളസിയാണ് കേട്ടോ. പനിക്കൂർക്ക മാറില്ല എന്നൊന്നുമില്ല, നന്നായിട്ട് മാറുന്നത് തന്നെയാണ്. പക്ഷേ തുളസിയുടെ നീരെടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പാണ് നമുക്ക് പെട്ടെന്ന് തന്നെ കുട്ടികളിലാണെങ്കിൽ കുട്ടികളിലുണ്ടാകുന്ന കുറുങ്ങൽ, കഫക്കെട്ട്, പനി, ചുമ, ജലദോഷം സകലതും മാറിക്കിട്ടും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം, തുടക്കം തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കണം. അത് വെച്ചിരുന്ന് കൂട്ടിയിട്ട് ഒരുപാടായിട്ട് പിന്നെ നമ്മൾ കൊടുത്തിട്ടും കാര്യമൊന്നുമില്ല. വലിയവരിലാണെങ്കിൽ നല്ല മാറ്റമുണ്ട്. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ വീട്ടിൽ പറയുമ്പോൾ അറിയാമല്ലോ, നമുക്കൊക്കെ വീട്ടിൽ ഓരോന്നൊക്കെ ഉണ്ടാക്കി തരുമ്പോൾ അത് കുടിക്കാനൊക്കെ മടിയാണ്. നമ്മൾ ഓടിപ്പോയിട്ട് ഡോക്ടറെ കൊണ്ട് കാണും. ഡോക്ടറെ കണ്ടിട്ടടക്കം മാറാതെ നമുക്ക് ചുമയൊക്കെ ഉണ്ടാവും. അപ്പോൾ വീട്ടിൽ വരുമ്പോൾ അമ്മ നമുക്ക് ഉണ്ടാക്കി തരുന്നതാണ്. അമ്മയുടെ അടുത്ത് എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് മാറാറുണ്ട്. അപ്പോൾ അനുഭവത്തിൽ നിന്ന് പറയാണ്, നിങ്ങളിത് എന്തായാലും നോക്കി നോക്കൂ, നല്ല മാറ്റം ഉണ്ടാവും. നിങ്ങളുടെ വലിയ വലിയ ചിക്കൻ ഗുനിയ അല്ലെങ്കിൽ മറ്റേ കൊറോണ അങ്ങനെയുള്ള പനികൾ, ഡെങ്കിപ്പനി അങ്ങനത്തെ പനിയൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. സാധാരണ നമുക്ക് വന്നു പോകുന്ന നീരുവീഴ്ച പനിയില്ലേ, അങ്ങനത്തെ പനികൾക്കൊക്കെ ഇത് ഫലപ്രദമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.